അച്ഛനെ പല ടെലിവിഷൻ ഷോകളിലും വിളിച്ച് കളിയാക്കാറുണ്ട്. താങ്കൾക്ക് നേരത്തെ തോന്നാറില്ല എന്നെ കളിയാക്കാനാണോ വിളിക്കുന്നത്? സാർ, എനിക്ക് ടെലിവിഷൻ ചാനലിൽ പോകുമ്പോൾ എനിക്ക് പൈസയും കിട്ടാറുണ്ട്, അതുകൂടെ പറയണമല്ലോ. വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം കിട്ടുന്നു, സന്തോഷപ്പെടുന്ന കുറച്ച് പൈസ കിട്ടുന്നു, ചാനലുകാർക്ക് കുറച്ച് പരസ്യം കിട്ടുന്നു, കാണുന്നവർക്ക് എന്ത് കിട്ടുന്നു അത് കാണുന്നവരോട് ചോദിക്കേണ്ട കാര്യമാണ്. എനിക്കറിയാം. ഒന്ന്, ബാലഗോകുലത്തിൻ്റെ പരിപാടിയിലാണ് ഈ നിലയിലുള്ള ഒരു വേഷം എടുക്കുന്നത്. അത് ആ നാടുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനത്തെ പരിപാടികളൊന്നും വെക്കുന്നില്ലല്ലോ. ഞാൻ പോയി ഒരുങ്ങാം. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇങ്ങനത്തെ ഘോഷയാത്ര വെക്കട്ടെ, ഞാൻ പോവാം, എനിക്ക് പ്രശ്നമില്ല. ക്യാമറ വിറ്റിങ്ങ എന്ത് പറഞ്ഞതാണെന്ന്? കടക്ക് പുറത്ത്. വേണു, വേണുവിനാണ് ഇത് ഏറ്റവും കൂടുതൽ എന്റെ തലയിലേക്ക് അടിച്ചു വെച്ച് തന്നെ എന്നുള്ളത് ആഗ്രഹം. വേണു എന്ന് കേൾക്കുമ്പോഴോ വേണുനാഥം, ഓടക്കുഴൽ ഇംഗ്ലീഷിൽ ഫ്ലൂട്ട് എന്ന് പറയും. ഈ ഓടക്കുഴൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊതാനുള്ളതാണ്, ഊത്ത് എന്ന് പറഞ്ഞേ. അദ്ദേഹം ആ തൊഴിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് മേലാണെങ്കിൽ ഒരു പണിക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റൂല. യോട് പറയാം, കൊച്ചിന്റെ കൊച്ചെ എത്ര വയസ്സുണ്ട്? ഞാൻ 27-ാമത്തെ വയസ്സ് എം എൽ എ ആയ ആളറിയാമോ? ഇത് 2018 ഇപ്പോഴും എം എൽ എ ആണ്, മനസ്സിലായോ? കേരളത്തിലെ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടി എതിർത്ത് ഒറ്റയ്ക്ക് 28,000 വോട്ടിന് ജയിച്ച എം എൽ എ ആയ ആളാണ് ഞാൻ, മനസ്സിലായോ? കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും കൊണ്ടുവന്ന് കോൺഗ്രസ് ആണെന്നും പറഞ്ഞ് അവർ പറയുന്നത് ഇവിടെ കേൾക്കാൻ വേണ്ടി എന്നെ പിടിച്ചിരുത്തിയിരിക്കുക. മാതൃഭൂമി ചാനലിനോട് ഇതിന് മര്യാദയുണ്ട്, അവിടെ ഞാൻ മിണ്ടാതിരിക്കുക. അല്ലാതെ ഇതൊന്നും കേട്ടോണ്ടിരിക്കുന്നതല്ലേ എന്നെ പഠിപ്പിക്കാനൊന്നും നിങ്ങൾ നോക്കരുത്. സുമിതി പഠിച്ചോണം, മോടെ പ്രായമുണ്ട് എന്റെ എം എൽ എ പണിക്ക്, മനസ്സിലായില്ലേ? ഷാനി, ഇത് ചെറിയ കളിയല്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ വീരചരമം പ്രാപിച്ചപ്പോ, ആ ചരമം പ്രാപിച്ചതിന് ശേഷം ഏതെങ്കിലും കോൺഗ്രസിലെ ഒരു വ്യക്തി ആരാണ് അദ്ദേഹത്തെ ഷഹീദായിട്ടുള്ള ഭഗത് സിംഗിനെ സന്ദർശിച്ചത് എന്ന ചോദ്യം ആ സാറ് മറുപടി പറയട്ടെ. ചരിത്രകാരനെ നിങ്ങൾ വിളിച്ചിരുത്തിയിട്ടുണ്ടല്ലോ ചർച്ചയിൽ. ഷഹീദ് എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ എന്താ അർത്ഥം? ആ വാക്കിന്റെ അർത്ഥം എന്താ ഷാനി? മരണം പറഞ്ഞ ഭഗത് സിംഗിനെ കുറിച്ചാണ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പ്രസംഗിച്ചത്? ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ കുറിച്ചല്ലേ? പ്രബുദ്ധരായ കേരളത്തിലെ മലയാളികൾക്ക് മുന്നിൽ ഈ തരത്തിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചർച്ച അവസാനിക്കുകയാണ്. ആ വിഷയത്തെ ശോഭാ സുരേന്ദ്രൻ അവസാനിപ്പിക്കുകയാണ്. പ്രേക്ഷകരെ, നിങ്ങൾക്കായി ഞാൻ എന്റെ പുതിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.